ഇന്ന് റമളാനിലൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്ക് റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇത് ഉണ്ടാക്കിയെടുക്കാനായി അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല, എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനു വേണ്ടി ഒരു 3 മീഡിയം സൈസ് പൊട്ടാറ്റോ വേവിച്ച് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഫ്രോസൺ ഗ്രീൻ പീസ്, ഒരു ചെറിയ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തത്. വെജിറ്റബിൾസ് ഒക്കെ ഇതന്നെ ചേർക്കണം എന്നില്ല, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഒരു 150 ഗ്രാം ചിക്കൻ ഉപ്പും കുരുമുളകും ചേർത്ത് വേവിച്ചെടുത്തതിന് ശേഷം ഒന്ന് ക്രഷ് ചെയ്തെടുത്തത്. 1 ടീസ്പൂൺ മുളക് പൊടി, ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ്, 1/2 ടീസ്പൂൺ ഒറിഗാനോ, 1 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ്, 1 ടേബിൾ സ്പൂൺ ചില്ലി സോസ്, 1/4 കപ്പ് മൊസറല്ല ചീസ്. എല്ലാം ചേർത്തതിന് ശേഷം ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് കുറച്ചെടുത്തതിന് ശേഷം ചെറിയ ചെറിയ ബോൾസ് ആക്കി എടുക്കാം. ഇനി ഇത് മാറ്റി വെക്കാം. ഇനി കുറച്ച് ബ്രെഡ് എടുത്തതിന് ശേഷം അതിൻ്റെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇനി ബ്രെഡ് 4ആയിട്ടൊന്ന് മുറിച്ചെടുക്കാം. മുഴുവൻ ബ്രെഡും ഇതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ബ്രെഡൊക്കെ ഇങ്ങനെ നിരത്തി വെച്ച് കൊടുത്തതിന് ശേഷം പൊട്ടാറ്റോ ബോൾസ് ഇതിൻ്റെ മുകളിലായി വെച്ച് കൊടുക്കാം. ഇനി ഒരു ബ്രെഡ് ഉപയോഗിച്ച് ഈ പൊട്ടാറ്റോ ബോൾസ് ഒന്ന് കവർ ചെയ്ത് കൊടുക്കാം. ഈ ബ്രെഡിൻ്റെ ഷേപ്പിലാക്കി എടുക്കണം പൊട്ടാറ്റോ ബോൾസ്. ഇനി കൈ കൊണ്ടൊന്ന് ലെവലാക്കി കൊടുക്കാം. ഇതുപോലെ തന്നെ മുഴുവനും റെഡിയാക്കി എടുക്കാം. ഇനി ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ മൈദപ്പൊടി, 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ, 1/4 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്തതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഇനി ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ച് ഇത് നല്ല ഒരു ബാറ്ററാക്കി എടുക്കാം. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണം. അപ്പോൾ ഇതുപോലെ കാണാം. അതിൽ ഓളാണ് പ്രസ് ചെയ്യേണ്ടത്. ഇനി ഇത് ഓരോന്നായി എടുത്ത് ഇതിലിട്ടൊന്ന് ഡിപ്പ് ചെയ്തെടുക്കാം. ഇനി ബ്രെഡ് ക്രംസിലിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കണം. മുഴുവനും ഇതുപോലെ തന്നെ റെഡിയാക്കി എടുക്കാം. ഇത് കോട്ട് ചെയ്തെടുത്തതിന് ശേഷം സമയമുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ ഫ്രീസറിൽ വെക്കണം. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കാം. അതിനുവേണ്ടി ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അതൊന്ന് ചൂടായിരുമ്പോൾ ഇത് ഓരോന്നായി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം വെന്തതായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടും. ഇതിൻ്റെ ഒരു ഭാഗം റെഡിയായി വരുമ്പോൾ തിരിച്ചിട്ട് മറ്റേ ഭാഗം കൂടെ റെഡിയാക്കി എടുക്കാം. 2 ഭാഗവും റെഡിയായി വരുമ്പോൾ ഇത് എണ്ണയിൽ നിന്നും മാറ്റാം. ഇതുപോലെ തന്നെ മുഴുവനും ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഉണ്ടാക്കിയെടുക്കാനായി അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല, എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ അഭിപ്രായമൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. റെസിപ്പി ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം. താങ്ക് യു.